Welcome to KasRoad Vlogs. Now, we have a very useful video. This video is very useful. Interior designers, Sondari shop, automations, voice assistants, install this video is very useful. Now, we have a product wireless Bluetooth ceiling speakers. In India, this video. So, this is the first time video. This product we ordered in America. So, the full details. This product in the box. The product in the box is heavy and neat packaging. This is the USA. This is the product in the model. This is 4 speakers. 4 speakers are a Bluetooth controller. So product unbox cheyumbo idhe polathe oru marking sheet koduthirunnu namukku ceiling cut cheyan vendite 6.8 inches aanu namme outer cut dimension nareynathu pinne oru cheriya oru table spec table koduthirund indine full details varnite appo namme product nareynathu ee first ulla product aanu ee oru model aanu appo adinte maximum output power nareynathu 150 watts aanu pinne adinte korchu technical aayittulla karyangalellam koduthirund ini namukku box square grills type grills round grills square grills paper questions mentioned 120 watts 120 watts converter use bill the price is 22,170. I ordered this on Tanotis website. This website is a Bangalore-based e-commerce website. US is imported from the US. The duties are included in the price. The actual price is $10,000. The amount is $10,000. Import duties and shipping is $10,000. Bluetooth controller. This is the Bluetooth controller. We have full point along with the connector and the caring level. This is the speakers and the wires. They have 1, 2, 3, 4. Wires and the speakers. This is the power adapter. That is the Bluetooth controller. This is the power adapter. This is the US plug. We have a converter plug. പിന്നെ ഇവിടെ ഒരു അഡാപ്റ്ററും കൂടി കൊടുത്തിട്ടുണ്ട് അതായത് ഈ പ്ലഗ് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള അതിന്റെ ബാക്കി പാർട്ട് ഈ ഒരു പോയിന്റ് ആണ് നമ്മൾ ഇതിലേക്ക് കണക്ട് ആവുന്നത് നമ്മൾ ബ്ലൂടൂത്ത് കൺട്രോളറിലേക്ക് കണക്ട് ആവുന്ന പോയിന്റ് ഇതാണ് ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് അങ്ങോട്ടേക്ക് മാറ്റിട്ട് വെക്കാം ഇത് രണ്ടും വരുമ്പോൾ ഇങ്ങനെ മൊത്തത്തിൽ 4 സ്പീക്കേഴ്സ് ആണ് നമുക്ക് കിട്ടുന്നത് ജസ്റ്റ് ഒരെണ്ണം എടുത്തിട്ട് കാണിക്കാം So, this is the speaker. This is the full model number. 150 watts is the maximum output. In case we have automation, we have Alexa, Google Home, Apple Home, and device connect to the device. It is easy to access. That is the normal system. We have a ceiling system. We have an aux cable connected to it. That way, we can play a song in the mobile. But in this case, we can direct to mobile connected to it. We can play a song. Extra amplifier. This is a device. This is a digital amplifier. Now, we can
ഇത് ആംപ്ലിഫയറിലും ഇൻബിൽട്ട് ആയിട്ടാണ് വരുന്നത്. സോ ഇതൊരു അടിപൊളി പ്രോഡക്റ്റ് തന്നെയാണ്. പിന്നെ നമ്മൾക്ക് നോർമൽ സീലിംഗ്സ് സ്പീക്കർ വെക്കുകയാണെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു 4 സ്പീക്കർ വെക്കുമ്പോഴത്തേന് അതിൻ്റെ ഔട്ട്പുട്ട് എന്ന് പറയുന്നത് 6 വാട്ട്സ് ആണ്. ഒരു സ്പീക്കറിൻ്റെ ഔട്ട്പുട്ട് മാക്സിമം ഔട്ട്പുട്ട് വരുന്നത് 6 വാട്ട്സ് അല്ലെങ്കിൽ 9 വാട്ട്സ്. അപ്പോൾ 9 വാട്ട്സിൻ്റെ ഒരു ഏകദേശം ഒരു 10 അല്ലെങ്കിൽ ഒരു 20 സ്പീക്കേഴ്സ് വെക്കണം നമുക്ക് ഈ ഒരു വാട്ട്സ് അച്ചീവ് ചെയ്യണമെങ്കിൽ. പിന്നെ അതിൻ്റെ കൂടെ നമുക്കൊരു ആംപ്ലിഫയറും വേണം. അപ്പോൾ അങ്ങനെ കോസ്റ്റ് നോക്കുമ്പോൾ ഏകദേശം നമ്മൾക്കൊരു 15,000-16,000 വരും. ഒരു 6 സ്പീക്കേഴ്സ് എല്ലാം വെക്കുന്നുണ്ടെങ്കിൽ 18,000 അടുത്ത് കോസ്റ്റ് വരും. അപ്പോൾ അത് കമ്പയർ ചെയ്യുമ്പോൾ നമുക്കിത് ഭയങ്കര കോസ്റ്റ് എഫക്റ്റീവാണ്. കാരണം 22,000 നമുക്ക് വയർലെസ് ആയിട്ടുള്ള സ്പീക്കർ സിസ്റ്റം കിട്ടും. അതുമാത്രമല്ല നമുക്ക് എക്സ്ട്രാ ആംപ്ലിഫയറും അതേപോലെ സ്പേസെല്ലാം കുറേ സേവ് ചെയ്യാൻ പറ്റും. സോ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു പ്രൊഡക്റ്റ് ചൂസ് ചെയ്തത്. എന്തായാലും നമുക്ക് ഇതിൻ്റെ സൗണ്ട് ക്വാളിറ്റി നമുക്ക് നോക്കാം. സ്പീക്കറിൻ്റെ ഓഡിയോ ഔട്ട്പുട്ടാണ് കേട്ടത്. എത്രത്തോളം ക്ലാരിറ്റി ഉണ്ടെന്ന് നോക്കി തന്നെ മനസ്സിലായിട്ടുണ്ടാവും. നല്ല അടിപൊളി ക്വാളിറ്റി ആയിട്ടുള്ള ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള ഓഡിയോ ഔട്ട്പുട്ടാണ് നമുക്ക് ഈ ഒരു സ്പീക്കറിന് കിട്ടുന്നത്. ഇത് പെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഭയങ്കര ഈസിയാണ്. നമ്മൾ ബ്ലൂടൂത്ത് ഓൺ ചെയ്തിട്ട് നമ്മൾ ഡിവൈസ് സെർച്ച് ചെയ്യുക. പൈൽ എന്ന് പറയുന്ന ഒരു ഡിവൈസ് കാണും, അതിലേക്ക് കണക്ട് ചെയ്യുക. PYLE എന്ന ഡിവൈസ് നെയിം അതിലേക്ക് കണക്ട് ചെയ്തിട്ട് അതിൻ്റെ ഡിഫോൾട്ട് പാസ്വേഡായിട്ടുള്ള 4 സീറോസ് കൊടുക്കാം. അത്രേ കൊടുക്കാനുള്ളൂ. ഇപ്പോൾ ഏത് സ്മാർട്ട് ഡിവൈസസ് ഉണ്ടെങ്കിലും നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ TV എല്ലാം കണക്ട് ചെയ്യാൻ പറ്റും. ഞാനിപ്പോൾ നിലവിൽ മൊബൈലും സ്മാർട്ട് TV അതേപോലെ ഗൂഗിൾ നെസ്റ്റും അതിൽ കണക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിങ്ങനെ ആവശ്യത്തിനനുസരിച്ച് ഞാൻ സ്വിച്ച് ചെയ്യും. ഞാൻ TV നോക്കുമ്പോൾ ജസ്റ്റ് TV ബ്ലൂടൂത്ത് സെറ്റിംഗ്സിൽ പോയി സ്പീക്കർ ഔട്ട്പുട്ട് ചേഞ്ച് ചെയ്യും. അതേപോലെ ഇൻ കേസ് മൊബൈൽ വേണമെന്നുണ്ടെങ്കിൽ മൊബൈലിലേക്ക് സ്വിച്ച് ചെയ്യാം. അങ്ങനെയാണ് ചെയ്യുന്നത് പിന്നെ ഇതേപോലെ നല്ല ഇൻട്രസ്റ്റിംഗ് വീഡിയോസിൽ ചെയ്യാൻ വേണ്ടി നിങ്ങളുടെ സപ്പോർട്ട് എന്തായിട്ടും വേണം. അതുകൊണ്ട് നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ലൈക്ക് ചെയ്യുക. അതേപോലെ നമ്മുടെ ചാനൽ ഇനി സബ്സ്ക്രൈബ് ആക്കിയിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കെല്ലാം ഷെയർ ചെയ്ത് കൊടുക്കുക. താങ്ക്സ് ഫോർ വാച്ചിങ്.